ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പറ്റിയ നല്ല 100% എഫക്റ്റീവായിട്ടുള്ളൊരു ഹോം റെമഡി ടിപ്പിനെ കുറിച്ചിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മെപ്പോലുള്ളവർക്ക് ഇത്തിരി മുതിർന്ന ആൾക്കാർക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ല ഒരു ഹോം റെമഡി ടിപ്പ് തന്നെയാണ്. അപ്പോൾ ഇത് എന്തിനൊക്കെ നമുക്ക് യൂസ്ഫുൾ ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ ത്രോട്ട് ഇൻഫെക്ഷൻസ്, അതുപോലെ തൊണ്ടയിലുണ്ടാകുന്ന ഇറിറ്റേഷൻസ്, വീക്കം, ചുമ, കഫം, അതുപോലെ തന്നെ ശ്വാസതടസ്സം, ബ്രീത്തിങ് പ്രോബ്ലംസ്, ബ്രീത്തിങ് ഇഷ്യൂസ്, പിന്നെ ഇമ്മ്യൂണിറ്റി പവർ ഇൻക്രീസ് ചെയ്യാൻ വേണ്ടിയിട്ടും ഒരുപാട് ഹെൽപ്ഫുൾ ചെയ്യുന്ന ഒരു കഫ് സിറപ്പാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ വീടുകളിൽ തന്നെ സാധാരണ കാണുന്ന 5 ഇൻഗ്രീഡിയൻസ് വെച്ച് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഹോം റെമഡി ടിപ്പാണ്. അപ്പോൾ നമ്മൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതിൻ്റെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക. എങ്കിൽ മാത്രമാണ് ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇനി എന്തായാലും നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ. ഇഞ്ചി, പച്ചമഞ്ഞൾ, തുളസിയില, ഉള്ളി, തേൻ. അപ്പോൾ നമ്മൾ കണ്ടു എന്തൊക്കെ സാധനങ്ങളാണ് നമുക്ക് ഹോം മെയ്ഡ് കപ്പ് സിറപ്പ് തയ്യാറാക്കാനായിട്ട് വേണ്ടതെന്ന് കണ്ടു ഇല്ലേ. അപ്പോൾ ഇഞ്ചി, തുളസിയില, ചെറിയ കഷ്ണം ഇഞ്ചി എടുക്കുക, ഒരു പിടി തുളസിയില, പിന്നെ ചെറിയ കഷ്ണം പച്ചമഞ്ഞൾ നമുക്ക് ആയുർവേദ ഷോപ്പുകളിൽ നിന്നൊക്കെ മേടിക്കാനായിട്ട് കിട്ടുന്ന ഒന്നാണ്. ഇപ്പോൾ മിക്കവരുടെ വീടുകളിലും മഞ്ഞൾ നമ്മൾ നട്ടുപിടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അല്ലെങ്കിൽ പച്ചമഞ്ഞൾ കിട്ടിയില്ലെങ്കിൽ പൊടിപ്പിച്ച മഞ്ഞൾ 1 സ്പൂൺ എടുക്കാവുന്നതാണ്. പിന്നെ തുളസിയില പറഞ്ഞു, തേൻ, പിന്നെ കുഞ്ഞുള്ളി 3-4 കുഞ്ഞുള്ളി എടുത്താൽ മതി. അപ്പോൾ നമ്മുടെ വീടുകളിൽ തന്നെ ഉള്ള 5 ഇൻഗ്രീഡിയൻസ് ആണ് ഈ പറഞ്ഞ 5 സാധനങ്ങളും. അപ്പോൾ ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും ഏത് സമയത്ത് വേണമെങ്കിലും നമുക്ക് തയ്യാറാക്കാവുന്ന ഒന്നാണ്. അപ്പോൾ ഫസ്റ്റ് ഞാൻ അതിൻ്റെ യൂസസ് പറയാം. ഇഞ്ചി ആയാലും തുളസിയില ആയാലും തേൻ, ഉള്ളി, പച്ചമഞ്ഞൾ, ഇതൊക്കെ നമുക്ക് എന്തിനൊക്കെ ഉപയോഗിക്കാം, ഏതൊക്കെ രോഗങ്ങളെ ചെറുക്കാനായിട്ട് നമുക്കിതൊക്കെ യൂസ് ചെയ്യാം എന്ന് ആദ്യം നോക്കാം. എന്നിട്ട് പിന്നെ നമുക്ക് കപ്പ് സിറപ്പ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്ന് കാണാം. അപ്പോൾ ആദ്യം ഇഞ്ചിയെ കുറിച്ചിട്ടാണ് പറയാൻ പോകുന്നത്. ഇഞ്ചിയിൽ ഒരുപാട് ആൻറ്റി ഇൻഫ്ലമേറ്ററി ഘടകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ശരീരത്തിന് ഇമ്മ്യൂണിറ്റി പവർ കൂട്ടാൻ വേണ്ടി സഹായിക്കുന്ന ഒന്നാണ് ആൻറ്റി ഇൻഫ്ലമേറ്ററി ഘടകങ്ങൾ. അപ്പോൾ ഇഞ്ചി നമ്മൾ ഡെയിലി യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ ഇമ്മ്യൂണിറ്റി പവർ ഇൻക്രീസ് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഇൻഫ്ലുവൻസ എന്ന് പറയുന്ന അണുബാധ നമ്മുടെ ശരീരത്തിൽ കയറുമ്പോൾ തരുന്ന നമ്മുടെ ബോഡി ആദ്യം തരുന്ന സൂചനയാണ് തൊണ്ടവേദന, അല്ലെങ്കിൽ തൊണ്ടയിലുണ്ടാകുന്ന ഇറിറ്റേഷൻസ്, ചൊറിച്ചിൽ, വീക്കം. അപ്പോൾ നമ്മൾ ഇഞ്ചി യൂസ് ചെയ്യുകയാണെങ്കിൽ ഇഞ്ചി നീര് അല്ലെങ്കിൽ ഇഞ്ചി ചതച്ചിട്ട് അല്ലെങ്കിൽ അത് വെറുതെ കടിച്ച് തിന്നാലും കുഴപ്പമില്ല, കഴിക്കുകയാണെങ്കിൽ നമുക്ക് ഈ അണുബാധകൾ നമ്മുടെ ശരീരത്തിൽ കയറാതെ നമുക്ക് ഇമ്മ്യൂണിറ്റി പവർ കൂട്ടാനായിട്ടും രോഗങ്ങളിൽ നിന്ന് ചെറുത്ത് നിൽക്കാനായിട്ട് ഒരു പരിധി വരെ ഹെൽപ്പ് ചെയ്യും. പിന്നെ അതുമാത്രമല്ല, ഇതിൽ ആൻറ്റി ബാക്ടീരിയൽ, ആൻറ്റി വൈറൽ ഗുണങ്ങൾ കൂടിയുണ്ട്. പിന്നെ നമ്മുടെ ശരീരത്തിന് പെട്ടെന്ന് ആശ്വാസം തരുന്ന, പിന്നെ പെട്ടെന്ന് പ്രവർത്തിക്കുന്ന, ശക്തി പകരുന്ന ജിഞ്ചറോൾ എന്ന് പറയുന്ന ഒരു ഘടകം കൂടി ഇഞ്ചിയിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലൊരുപാട് ഫൈബർ കണ്ടൻറ്റുകളുണ്ട്, ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസുകളുണ്ട്. അതുകൊണ്ട് തന്നെ ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസ് ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ തൊണ്ടയിൽ വേദന ഉണ്ടാക്കുന്ന അണുബാധയുണ്ടല്ലോ, അതുണ്ടാക്കുന്ന പ്രോട്ടീനുകളെ കുറയ്ക്കാനായിട്ട്, അതായത് പഴുപ്പ് കുറയ്ക്കാനായിട്ട് ഇഞ്ചി വളരെ ഉപയോഗപ്രദമായ ഒന്നാണ് ഇഞ്ചി. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിലെ ചൂട് നിലനിർത്താൻ വേണ്ടിയിട്ടും ഇഞ്ചി ഒരുപാട് ഹെൽപ്ഫുള്ളായിരിക്കും. ഇനി അടുത്തതാണ് തുളസിയില. തുളസിയില നമ്മുടെ വീട്ടുമുറ്റത്ത് തന്നെ ധാരാളം ഉണ്ടാകുന്ന ഒന്നാണ് തുളസി. കൃഷ്ണ തുളസിയാണ് കൂടുതലും
ഹെൽത്തുമായി ബന്ധപ്പെട്ട് ഏത് അസുഖത്തിനായാലും ഇപ്പോൾ ആയുർവേദത്തിലായാലും മെഡിസിൻസിനായാലും യൂസ് ചെയ്യുന്നത് കൃഷ്ണ തുളസിയാണ്. അപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ളതും കൃഷ്ണ തുളസി തന്നെയാണ്. അപ്പോൾ തുളസിയുടെ പ്രത്യേകത ഗുണങ്ങൾ എന്ന് പറയുന്നത് ഒരുപാട് ഗുണങ്ങളുണ്ട്. പൂജാവശ്യങ്ങൾക്ക് മാത്രമല്ല, ആരോഗ്യത്തിനും മരുന്നിനും ഒക്കെ നമുക്ക് തുളസിയില ഒരുപോലെ തന്നെ ഉപയോഗപ്രദമാണ്. അപ്പോൾ 5 അല്ലെങ്കിൽ 6 തുളസിയില ഡെയിലി നമ്മൾ ചവച്ച് അത് കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ബ്ലഡ് പ്യൂരിഫൈ ചെയ്യാനും അതുപോലെ തന്നെ നമ്മളെ സ്ട്രെസ്സ് കുറയ്ക്കാനും ഒരുപാട് ഹെൽപ്ഫുള്ളായിട്ടുള്ള ഒന്നാണ്. ആൻറ്റി ഓക്സിഡൻറ്റുകളാൽ സമ്പന്നമാണ് തുളസിയില. അതുകൊണ്ട് തന്നെ ഇതിൽ നമുക്ക് ജലദോഷം വന്നാലും പനി വന്നാലും നമ്മൾ തുളസി നീര് കഴിക്കുന്നത് വളരെ ബെസ്റ്റാണ്. പിന്നെ ഇതിൽ യൂജിനോൾ എന്ന് പറയുന്ന ഒരു ഘടകം കൂടിയുണ്ട്. അപ്പോൾ അത് നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് യൂജിനോൾ എന്ന് പറയുന്ന ഘടകം. പിന്നെ അതുമാത്രമല്ല അതുപോലെ BP കുറയ്ക്കാൻ ബെസ്റ്റ് മെഡിസിനാണ്. ഡെയിലി 3-4 തുളസിയില ചവച്ച് കഴിക്കുകയാണെങ്കിൽ നല്ല ഹൈ BP ഉള്ളവരൊക്കെ ആണെങ്കിൽ BP ഒരു നോർമൽ ലെവലൊക്കെ ആവാൻ വേണ്ടിയിട്ട് തുളസി നമ്മൾ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. പിന്നെ ആൻറ്റി ഓക്സിഡൻറ്റുകളാൽ സമ്പന്നമായ ഒരു ഹെർബൽ സസ്യമാണ് തുളസി. അതുപോലെ തന്നെ ബ്ലഡ് പ്യൂരിഫൈ ചെയ്യാനും രക്തം ശുദ്ധീകരിക്കുന്നത് വഴി നമ്മുടെ ശരീരത്തിൽ തിളക്കം നൽകാനും അതുപോലെ രക്തജന്യ രോഗങ്ങൾക്കും നിന്ന് ചെറുത്ത് നിൽക്കാനൊക്കെ ആയിട്ട് തുളസിയില നമ്മൾ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. പിന്നെ അതുമാത്രമല്ല, ഇത് ആൻറ്റി ഫംഗൽ, ആൻറ്റി വൈറൽ, ആൻറ്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടീസും കൂടി തുളസിയിൽ അടങ്ങിയിട്ടുണ്ട്. ഇനി അടുത്തതാണ് പച്ചമഞ്ഞൾ. മഞ്ഞളിൽ 2 ടൈപ്പ് മഞ്ഞളുണ്ട്. കസ്തൂരി മഞ്ഞളും ഉണ്ട്, പച്ചമഞ്ഞളും ഉണ്ട്. പക്ഷേ കസ്തൂരി മഞ്ഞളിനേക്കാളും ആരോഗ്യത്തിന് കുറച്ചും കൂടി ബെറ്റർ ആയിട്ടുള്ളത് പച്ചമഞ്ഞളാണ്. അപ്പോൾ മഞ്ഞളുടെ ഗുണങ്ങൾ എന്ന് പറയുന്നത് ഒരു ഇമ്മ്യൂണിറ്റി പവർ ബാങ്ക് എന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാം. മഞ്ഞൾ നമ്മൾ കഴിക്കുന്നത് കൊണ്ട് പ്രത്യേകിച്ച് സൈഡ് എഫക്ട്സ് കാര്യങ്ങളൊന്നും ഇല്ല. ചിലർക്ക് പേടിയുണ്ടാവും, ഡെയിലി നമ്മൾ മഞ്ഞൾ കഴിക്കുകയാണെങ്കിൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടാകുമോ എന്ന്. പക്ഷെ അങ്ങനെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി ചെറു ചൂടുവെള്ളത്തിൽ നമ്മൾ കഴിക്കുകയാണെങ്കിൽ ബെസ്റ്റാണ്. നമ്മുടെ ഇമ്മ്യൂണിറ്റി പവർ ഇൻക്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് ബെസ്റ്റ് മെഡിസിൻ എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും മഞ്ഞളിനെ. അതുമാത്രമല്ല, അതിൽ കുർക്കുമിൻ എന്ന് പറയുന്ന ഒരു കണ്ടൻറ്റും കൂടിയും അടങ്ങിയിട്ടുണ്ട്. ആൻറ്റി ബാക്ടീരിയൽ, ആൻറ്റി ഫംഗൽ, ആൻറ്റി വൈറൽ പ്രോപ്പർട്ടീസും കൂടി മഞ്ഞളിനുണ്ട്. അതുമാത്രമല്ല, അതുപോലെ മഞ്ഞൾ കഴിക്കുന്നത് നമ്മുടെ കുടലിലെ ആരോഗ്യകരമായ ബാക്ടീരിയകളുടെ വളർച്ചയ്ക്ക് ഒരുപാട് ഹെൽപ്ഫുള്ളാണ്. പിന്നെ ഇതിൽ ബീറ്റ കരോട്ടീൻ, അസ്കോർബിക് ആസിഡ്, സിങ്ക്, അയൺ, ഫൈബർ, ഫ്ലവനോയിഡുകൾ, അങ്ങനെ 300-ലധികം ഘടകങ്ങൾ മഞ്ഞളിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ബ്ലഡ് പ്യൂരിഫൈ ചെയ്യാനും നല്ലൊരു റെമഡിയാണ് പച്ചമഞ്ഞൾ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നത്. ഇനി അടുത്തതാണ് ഉള്ളി എന്ന് പറയുന്നത് നമുക്കറിയാം ഒരുപാട് അയൺ കണ്ടൻറ്റ് അടങ്ങിയിട്ടുള്ള ഒന്നാണ് ഉള്ളി. ഇപ്പോൾ ബ്ലഡ് വയ്ക്കാനായാലും ബ്ലഡ് പ്യൂരിഫൈ ചെയ്യാനായാലും ഒരുപാട് ഹെൽപ്ഫുള്ളായിട്ടുള്ള ഒന്നാണ് ഉള്ളി നമ്മൾ ജസ്റ്റ് ചവച്ച് കടിച്ച് തിന്നാലും, ഇപ്പോൾ കൽക്കണ്ടോ ശർക്കരയോ ചേർത്ത് തിന്നാലും ഒത്തിരി ഗുണങ്ങളുണ്ട്. സിക്കിൾ സെൽ അനീമിയ, അതുപോലെ വിളർച്ച പോലുള്ള രോഗങ്ങളൊക്കെ ഉള്ളി കഴിക്കുന്നതുകൊണ്ട് നമുക്ക് ഇല്ലാതാക്കാനായിട്ട് സഹായിക്കും. പിന്നെ അതുമാത്രമല്ല, കുട്ടികളിൽ വിളർച്ച ഉണ്ടാകുമ്പോൾ ഉള്ളിയുടെ കൂടെ ഇപ്പോൾ ശർക്കരയോ അല്ലെങ്കിൽ കൽക്കണ്ടോ ചേർത്ത് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുകയാണെങ്കിൽ കുഞ്ഞുങ്ങളിലെ വിളർച്ച മാറ്റാനായിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ ഇതിൽ എഥൈൽ അസിറ്റേറ്റ് എന്ന് പറയുന്ന ഒരു സത്തുണ്ട്. അത് ക്യാൻസർ പോലുള്ള അസുഖങ്ങൾക്ക് അതിനെതിരെ ചേർത്ത് നിൽക്കാനായിട്ട് നന്നായി ഹെൽപ്ഫുള്ളായിട്ടുള്ള ഒന്നാണ്. പിന്നെ ഇത് പൊട്ടാസ്യം റിച്ചാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന് ഒരുപാട് ഹെൽപ്ഫുള്ളായിട്ടുള്ള ഒന്നാണ്.
സോ അതുമാത്രമല്ല BP, കൊളസ്ട്രോൾ പോലുള്ള അസുഖങ്ങളെയും നമുക്ക് ഇതിൽ നിന്ന് ചേർത്ത് നിൽക്കാനായിട്ട് ഒരു പരിധി വരെ നമ്മളെ ഹെൽപ്പ് ചെയ്യും. പിന്നെ അതുമാത്രമല്ല ഇപ്പോൾ ബ്ലഡ് പ്യൂരിഫൈ ചെയ്യാനായാലും ഇപ്പോൾ ത്രോട്ടിനുണ്ടാകുന്ന ഇൻഫെക്ഷൻസ് മാറ്റാനായാലും ഉള്ളി ബെസ്റ്റ് മെഡിസിനാണ്. അതുപോലെ അഞ്ചാമത്തെയാണ് തേൻ. തേൻ എന്ന് പറയുന്നത് നമ്മുടെ തൊണ്ടയിൽ പഴുപ്പുണ്ടാക്കുന്ന ബാക്ടീരിയകളുണ്ട്. അപ്പോൾ അതിൻ്റെ വളർച്ചയെ തടയാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് ഹണി, തേൻ. അപ്പോൾ അതുമാത്രമല്ല ഇത് ആൻറ്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടി കൂടിയാണ്. നമ്മുടെ തൊണ്ടയിൽ ഉണ്ടാകുന്ന ഇറിറ്റേഷൻസ് കാര്യങ്ങളൊക്കെ മാറ്റാനും സോഫ്റ്റ് ആക്കാനും ഒക്കെ ആയിട്ട് തേൻ യൂസ്ഫുള്ളാണ്. അപ്പോൾ എല്ലാവരും കേട്ടല്ലോ എന്തൊക്കെയാണ് നമ്മൾ എടുക്കാൻ പോകുന്ന സാധനങ്ങളുടെ ഉപയോഗങ്ങളെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. ഇനി നമ്മൾ എങ്ങനെയാണ് ഹോം മെയ്ഡ് കപ്പ് സിറപ്പ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആദ്യം നമ്മൾ എടുത്ത് വെച്ചേക്കുന്നത് 5 കോട്ടാണ്. തുളസി, തേൻ, മഞ്ഞൾ, ഇഞ്ചി, ഉള്ളി. ഇനി ഉള്ളി എടുത്ത് ഞാൻ ഇതേപോലത്തെ ഒരു ഉരുളാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ഇങ്ങനെയോ അല്ലെങ്കിൽ മിക്സിയിൽ അടിച്ച് നീരെടുക്കാവുന്നതാണ്. ഇങ്ങനെ ചതച്ചെടുക്കുമ്പോഴാണ് കുറച്ചും കൂടി എഫക്റ്റീവ് കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ഉള്ളി തേൻ നന്നായി ചതച്ച് നീര് എടുക്കുകയാണ്. നല്ലോണം ചതക്കണം, എന്നാൽ മാത്രമേ നീര് കിട്ടുള്ളൂ കേട്ടോ. ഇനി പിഴിഞ്ഞ് നീര് ഒരു ഗ്ലാസ്സിലോട്ട് ഒഴിക്കുക. ചില്ല് ഗ്ലാസ്സാണ് എടുത്തിട്ടുള്ളത്. നന്നായി പിഴിഞ്ഞൊഴിക്കുക. കണ്ടില്ലേ, ഇപ്പോൾ നമുക്ക് ഇത്രയും ഒരു സ്പൂൺ അത്രയും ഉണ്ടാവും നീര്. ഒരു സ്പൂൺ ഉള്ളി നീരോളം കിട്ടിയിട്ടുണ്ട്. ഇനി തുളസിയും പച്ചമഞ്ഞളും ഒരുമിച്ചാണ് ചതയ്ക്കുന്നത്. ഒരുമിച്ച് ചതച്ച് നന്നായി ചതയ്ക്കുക. ചതച്ച് അതിൻ്റെ നീര് നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന ഉള്ളി നീരിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. ഇതേപോലെ ചതഞ്ഞ് കിട്ടണം, നന്നായി ചതഞ്ഞ് കിട്ടണം. നീര് നമ്മൾ വീണ്ടും ചതയ്ക്കുകയാണ് കേട്ടോ, കാരണം നമുക്ക് ആദ്യം ചതച്ചാൽ കുറച്ച് നീരേ കിട്ടിയുള്ളൂ. ഈ പരിവാകുമ്പോൾ നമുക്ക് നല്ല നീര് കിട്ടും. ഞാൻ ഉള്ളി നീരിലോട്ട് ഈ നീര് മിക്സ് ചെയ്ത് കൊടുക്കാം. അടുത്ത ഇഞ്ചി, ഇതേപോലെ തന്നെ ഇഞ്ചി നന്നായി ചതച്ച് ഇഞ്ചി നീരും ആ ഗ്ലാസ്സിലോട്ട് നമ്മൾ ഒഴിച്ച് മിക്സ് ചെയ്ത് കൊടുക്കും. ഈ പരിവായിട്ട് കിട്ടണ ഇഞ്ചി. കണ്ടില്ലേ, ദേ അപ്പോൾ ഇത്രയും നീര് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, ഇഞ്ചി നീരും തുളസിയുടെയും പച്ചമഞ്ഞളുടെ നീരും ഉള്ളി നീരും, ഈ 4 എണ്ണത്തിൻ്റെ നീരും കൂടി നമുക്ക് ഇത്രയും കിട്ടി. സ്പൂൺ നമ്മൾ നന്നായി ഇളക്കി കൊടുക്കുക. ഗ്ലാസ്സിൽ തേനാണ്, തേനിൽ എടുത്ത് വെച്ചേക്കുന്ന തേനിലൂടെ നമ്മൾ ആ നീര് ഒഴിച്ചു കൊടുത്തു. കണ്ടോ, 2 ലെയറായിട്ട് നിൽക്കുന്നുണ്ട്. ഈ സ്പൂൺ കൊണ്ട് അത് നന്നായി മിക്സ് ചെയ്യുക. നന്നായി മിക്സ് ചെയ്ത് നോക്കും. വേണ്ട, ഇത്രയും നീര് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കണ്ടു ഇല്ലേ എങ്ങനെയാണ് ഹോം മെയ്ഡ് കപ്പ് സിറപ്പ് തയ്യാറാക്കണമെന്ന് നമ്മൾ കണ്ടു. അപ്പോൾ ഇത് ഏത് പ്രായക്കാർക്കും ഈ കപ്പ് സിറപ്പ് കഴിക്കാവുന്നതാണ്. ഇപ്പോൾ സ്ഥിരമായിട്ട് ശ്വാസം മുട്ടൽ, അതുപോലെ തൊണ്ടവേദന, ചുമ അങ്ങനെയൊക്കെയുള്ളവർക്കാണെങ്കിൽ 2 നേരം ഒരു സ്പൂൺ വെച്ചിട്ട് 2 നേരം ഡെയിലി കഴിക്കാം. നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കി കഴിക്കാവുന്നതാണ്. ചൂടാക്കേണ്ട കാര്യമൊന്നുമില്ല, ഡയറക്റ്റ് നമുക്ക് കഴിക്കാം. അപ്പോൾ വളരെ എഫക്റ്റീവായിട്ടുള്ളതാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുള്ളായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും താങ്ക് യു.